നിന്നെ കൊണ്ട് മാത്രമേ ഇതിനെ സഹായിക്കാൻ പറ്റുള്ളൂ. നമ്മൾ രണ്ടുപേരും തമ്മിൽ ഒരു വായിച്ചു കൊടുക്കും. എനിക്കറിയാം അങ്ങനെയുള്ള എന്റെ കൈയാണ് കിട്ടിയാണ് എനിക്ക് ചെയ്യും. അതാണ് ഞാൻ ചെയ്യുന്നത്. എന്നെ സഹായിക്കും. അങ്ങനെ ഇവർ ഹീറോ തന്റെ പെട്ടിലേക്ക് അത്ര പറ്റിപ്പിച്ച് ഡോറും തള്ളി തുറന്നെടുത്ത് ചെല്ലിലേക്ക് കൊണ്ടുപോകും. ഇങ്ങനെ കൊണ്ടുപോകുന്ന വഴിക്ക് പോലീസുകാരുടെ വാഹനത്തെ മറ്റൊരു വണ്ടി ബ്ലോക്കിട്ട് നിർത്തിയിട്ട് മെഷീൻ ഗണ്ണുമായി 3-4 പേർ ആ വണ്ടി ചാടിയിറങ്ങി പോലീസുകാരുടെ വണ്ടി ആക്രമിച്ച് നമ്മുടെ ഹീറോ അതിനകത്ത് രക്ഷപ്പെട്ട് വിളിച്ചു. അവരുടെ വണ്ടിക്കകത്ത് കയറ്റിയിട്ട് മുഖമൂടിക്കാരൻ മുഖമൂടി തുറക്കുമ്പോഴാണ് നമ്മുടെ കാറുകളാണ് ഇവരെ രക്ഷപ്പെടുത്തുന്നത്. Step 3. Section your hair neatly and സുഹൃത്തെ